കഥ ഇപ്രകാരമാണ്. വിശുദ്ധ കുർബാനയ്ക്കായി ധാരാളം ആളുകൾ ദേവാലയത്തിൽ വന്നുകൊണ്ടിരുന്നു. ദേവാലയ നടയിലായി ഒരു വൃദ്ധയായ സ്ത്രീ ഒരു നേരത്തെ ആഹാരത്തിനു വേണ്ടി ആരെങ്കിലും സഹായിക്കും എന്ന പ്രതീക്ഷയോടെ കാത്തിരുന്നു. ആരും ശ്രദ്ധിച്ചില്ല. എന്നാൽ ഒരു കൊച്ചു പെൺകുട്ടി ഓടി വന്ന് തന്റെ കരങ്ങൾ ആ അമ്മയുടെ കരങ്ങളോട് ചേർത്ത് പിടിച്ച് ഒന്ന് പുഞ്ചിരിച്ചു. അത് ആ അമ്മയിൽ സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും കിരണങ്ങൾ വീശി. വിശുദ്ധ മർക്കോസ് 2:8. എനിക്ക് ഈ ജനക്കൂട്ടത്തോട് അനുകമ്പ തോന്നുന്നു. ഈശോയുടെ തിരുഹൃദയത്തിന്റെ മനോഹരമായൊരു ഭാവമാണ് അനുകമ്പാദ്ര സ്നേഹം. ഈ അനുകമ്പാദ്ര സ്നേഹം എന്റേതായി തീരുമ്പോഴാണ് കരയുന്നവരെ ആശ്വസിപ്പിക്കുവാനും അവരനെ സഹായം വേണ്ടപ്പോൾ അത് ചെയ്തു കൊടുക്കുവാനും നമുക്ക് സാധിക്കുന്നത്. മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലായിരിക്കാം. എന്നാൽ ഒരു ഹൃദ്യമായ ഒരു പുഞ്ചിരി, ഒരു നോട്ടം, അത് മതി വേദനിക്കുന്ന ആളെ ആശ്വസിപ്പിക്കാൻ. എല്ലാവരെയും ഒന്നാക്കി തീർക്കുന്ന മനോഭാവമാണ് ഈശോയുടെ തിരുഹൃദയത്തിനുള്ളത്. എല്ലാവർക്കും ഇടമുള്ള ഹൃദയമാണ് ഈശോയുടെ തിരുഹൃദയം. സഹജീവികളോട് അനുകമ്പയോടെ വർത്തിക്കുമ്പോൾ നമ്മുടെ ഹൃദയം വിശാലമാവുകയാണ്. ആവശ്യക്കാരിൽ നിന്നും അകന്നു മാറാതെ എല്ലാവർക്കും എല്ലായ്പ്പോഴും സംലഭ്യരാകുമ്പോൾ, അനുകമ്പാദ്ര സ്നേഹം പകരുമ്പോൾ നമ്മുടെ ഹൃദയവും ഈശോയുടെ തിരുഹൃദയത്തോട് അനുയോജ്യമാവുകയാണ്. അതിനായി നമുക്കും പരിശ്രമിക്കാം. തിരുഹൃദയനാഥൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.